ഹലോ ഫ്രണ്ട്സ്, എത്ര അണ്ടർസ്റ്റാൻഡിങ് കപ്പിൾ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടലും ചിരിലും ഇല്ലാത്തവരില്ല അല്ലേ? അത് വളരെ സ്വാഭാവികമാണ്. എന്നാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തുമ്പോഴാണ് അതൊരു മേജർ പ്രശ്നമായി മാറുന്നത്. എന്തുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ ഉണ്ടാകുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. മെയിൽസിൻ്റെയും ഫീമെയിൽസിൻ്റെയും സൈക്കോളജിക്കൽ ലാംഗ്വേജിലുള്ള ഒരു ഡിഫറൻസ് ആണ് ഇതിന് കാരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രോബ്ലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തോട് രണ്ടുപേരും അതിനോട് കാണിക്കുന്ന കാഴ്ചപ്പാട് രണ്ടും രണ്ടാണ്. സൊല്യൂഷൻ കാണാനുള്ള മെത്തേഡ്സും രണ്ടും രണ്ടാണ്. ഇത് രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസ്ബൻഡ്സിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, മെയിൽസിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ, അവർ മിക്കതും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോയിരിക്കുന്നതാണ്. ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ വൈഫ് എന്താ ചെയ്യുക? ഫീമെയിൽസിന് പൊതുവേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് അവർക്ക് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ അവർക്കത് വളരെ ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു തോട്ടിൽ ഇവർ പോയി ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന്. ഇത് രണ്ട് മൂന്ന് വർഷം കേട്ട് കഴിയുമ്പോൾ ഹസ്ബൻഡ്സ് ഇറിറ്റേറ്റഡ് ആവും. അവർ പറയും, ഒന്നും മിണ്ടാതിരിക്കുമോ, ഒന്ന് ശല്യപ്പെടുത്താതെ പോവോ എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിയുമ്പോൾ തന്നെ എന്താ വൈഫ് പറയുക? ആ, ഞാൻ പണ്ടേ അങ്ങനെയാണ്, നിങ്ങൾക്കൊരു ശല്യമാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞാൽ ആകെ സെൻറ്റ് ചെയ്യാം. ഇത് ഹസ്ബൻഡ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൽസിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനൊരു സൊല്യൂഷൻ കാണണമെങ്കിൽ അവർക്ക് കുറച്ച് സമയം എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലോൺലിനെസ് സ്പേസ് അവരുടെ ലൈഫിലെ വളരെ അവിഭാജ്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഇത് കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ കണ്ടിട്ടില്ലേ പല ഹസ്ബൻഡ്സും ഒരു രക്ഷാമാർഗം എന്നോണം ന്യൂസ് പേപ്പറും എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് ബാത്റൂമിൽ ചെന്ന് കുറേ അധികം സമയം സ്പെൻഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ ഇത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ആ ലോൺലിനെസ് ടൈം അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് അവർ സോൾവ് ചെയ്ത് വളരെ ഹാപ്പിയായിട്ട് തിരിച്ചു വരും. ഈ സെയിം പ്രശ്നം തന്നെ വൈഫിനുണ്ടായാലോ? ഒരു പ്രശ്നം അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പാത്രങ്ങളൊക്കെ ഒച്ച ഉണ്ടാക്കണമൊക്കെ നമുക്ക് കിച്ചണിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. അപ്പോൾ വൈഫ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് വൈഫ് ഹസ്ബൻഡ് അടുത്തോട് ചെന്ന പോലെ തന്നെ വൈഫിന് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളതാണ് വൈഫ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഹസ്ബൻഡ് എന്താ വിചാരിക്കുന്നത്? ഞാൻ എനിക്ക് ലോൺലിനെസ് സമയം ആവശ്യമുള്ളത് പോലെ തന്നെയായിരിക്കും വൈഫിന് അത് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഹസ്ബൻഡ് ചിലപ്പോൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കും. അത് അവരോട് കാണിക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. പക്ഷേ വൈഫിനത് മനസ്സിലാവില്ല, വൈഫ് കരുതുക എന്നോടുള്ള സ്നേഹക്കുറവ് കൊണ്ടാണെന്ന്. അവസാനം ഹസ്ബൻഡ് ഗത്യന്തരമില്ലാതെ ചെന്ന് ചോദിക്കും എന്താണ് പ്രശ്നം. രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോഴായിരിക്കും വൈഫ് അത് ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്യുമ്പോൾ തന്നെ ആൾക്കത് കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിട്ട് ആ പ്രോബ്ലത്തിൽ നിന്ന് അത് ഷെയർ ചെയ്യുമ്പോൾ തന്നെ ആളുടെ പ്രോബ്ലം പകുതി മുക്കാലും പോയി. പക്ഷേ ഈ ഷെയർ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഹസ്ബൻഡിന് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ഫ്രണ്ട്സും അങ്ങനെ പലരും ഇതിൻ്റെ അകത്ത് കഥാപാത്രങ്ങളായിട്ട് വന്നു പോയിക്കൊണ്ടിരിക്കും ഈ പറയുന്ന മാറ്റേഴ്സിൽ. അപ്പോൾ ഹസ്ബൻഡ് ചിന്തിക്കേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, വൈഫ് ഇതെല്ലാം പറയുന്നത് ഇദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനോ ഇദ്ദേഹത്തെ കംപ്ലയിൻറ്റ് ചെയ്യാനോ ബ്ലെയിം ചെയ്യാനോ ഒന്നുമല്ല. അത് തന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥയും. ഇവരിത് ഷെയർ ചെയ്യുന്നത് അവർക്ക് ഒരു റിലീഫ് കിട്ടാൻ. ഇപ്പോൾ ഹസ്ബൻഡിനോട് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് ഹസ്ബൻഡിനോട്, അതല്ലേ വേറൊരാളോട് പറഞ്ഞാൽ അവർക്ക് റിലീഫ് കിട്ടും. പക്ഷേ ഇത് ഹസ്ബൻഡിനെ കേന്ദ്രീകരിച്ച് പറയുന്ന കാര്യമല്ല, അവർക്കൊരു റിലീഫിന് വേണ്ടി വെറുതെ ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡ്സ് ആരും അതിനെ പേഴ്സണലായിട്ട് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് വേറെ ആരുടെയോ കാര്യം പറയുന്നു എന്നുള്ള ധാരണയിൽ വളരെ ഡിറ്റാച്ച്ഡ് ആയിട്ട് കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാതെ ആ സംഭവം വളരെ സ്മൂത്തായിട്ട് സോൾവ് ചെയ്യാനും വലിയൊരു ഫൈറ്റിലേക്ക് അല്ലെങ്കിൽ ദിവസങ്ങൾ നീളുന്ന ഫൈറ്റുകളിലേക്കും മിസ്അണ്ടർസ്റ്റാൻഡിങ്സിലേക്കും പോകാതെ അത് അവോയ്ഡ് ചെയ്യാനും സാധിക്കും. ഇനി മറ്റൊരു കോമൺ സംഭവം കാണാറുള്ളത് മിക്കതും ഈ ടൂറ് പോകുമ്പോഴാണ്. ടൂറ് പോകുമ്പോൾ നമ്മളെപ്പോഴും പറയില്ലേ, ഈ ഡെസ്റ്റിനേഷൻ അല്ല ഇമ്പോർട്ടൻ്റ്, ആ പോകുന്ന യാത്രയുടെ സന്തോഷമാണ് ഇമ്പോർട്ടൻറ്റ്. ഇതിനെ തകർക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളൊക്കെ ഇടയ്ക്കുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമാണെങ്കിൽ മിക്കതും വഴിതെറ്റും. അപ്പോൾ ഈ വഴി തെറ്റുന്ന സമയത്ത് വഴി തെറ്റിയെന്ന് തോന്നുന്നു എന്ന് ഹസ്ബൻഡ് പറയുമ്പോൾ തന്നെ വൈഫ് പറയും, ആ ജംഗ്ഷനിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് വഴി ചോദിക്കാം. അപ്പോൾ ഹസ്ബൻഡ് എന്താ പറയാം, അത് വേണ്ട, എനിക്കറിയാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും വഴി തെറ്റും. അപ്പോഴും വൈഫ് ഇത് തന്നെ പറയും, കണ്ടോ നേരത്തെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോഴും ഹസ്ബൻഡ് വിട്ടുകൊടുക്കില്ല. അവസാനം കുറച്ച് അധികം സമയം ലേറ്റൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഹസ്ബൻഡ് ഓ എന്നാലും ലേറ്റ് ആയാലും നമ്മൾ എത്തിയല്ലോ എന്ന് പറയുമ്പോൾ വൈഫ് കുറ്റപ്പെടുത്താൻ നിൽക്കാണ്ട് വൈഫ് എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നമ്മൾ ലേറ്റായി എന്നാലും വഴി തെറ്റിയാലും സാരമില്ല, നമുക്കിപ്പോൾ നല്ലൊരു സൺറൈസ് കാണാൻ പറ്റി, അല്ലെങ്കിൽ ഒരു നല്ല സീനറി കാണാൻ പറ്റി, പുതിയൊരു വഴി പഠിക്കാൻ പറ്റി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഹസ്ബൻഡ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വളരെ ഹാപ്പി ആയിരിക്കും. ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ ഒരു മെൻ്റലി ഒരു സ്ട്രെസ്ഡ് അപ്പ് സിറ്റുവേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാനും സാധിക്കും. ഈ ഹസ്ബൻഡ്സ് എന്തുകൊണ്ടാണ് വഴി ചോദിക്കാൻ നിൽക്കാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും അവരുടെ ഒരു ബേസിക് സൈക്കോളജിക്കൽ സംഭവമാണ്.
ലേഡീസിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ അഡ്വൈസ് ചോദിച്ച് ചെല്ലും മറ്റുള്ളവരുടെ അടുത്തേക്ക്. ഹസ്ബൻഡ്സിന് അങ്ങനെ ചെല്ലുന്നതിനോട് വലിയ താല്പര്യമില്ല. വളരെ നെസസറി ആണെങ്കിൽ മാത്രമേ അവർ അഡ്വൈസിനെ ചെല്ലുകയുള്ളൂ. അതല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തന്നെത്താൻ ചെയ്ത് തീർക്കാനാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അതാണ് അവരുടെ ഒരു ത്രില്ലും. ഈ മെക്കാനിക്കൽ സാധനങ്ങളൊക്കെ ഇരുന്ന് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അതങ്ങനെ അക്കംപ്ലിഷ്ഡ് ആയി കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. ഇത് വേറൊരു സംഭവം ടൂർ പോകുമ്പോൾ ഉണ്ടാകുന്നത് വൈഫിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സമയം കൊണ്ട് മാക്സിമം സ്ഥലങ്ങൾ കണ്ടു തീർക്കുക, കുറേ ഫോട്ടോഗ്രാഫ്സൊക്കെ എടുക്കുക, അതാണ് അവരുടെ സന്തോഷം. ഹസ്ബൻഡ്സിന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സമയമൊക്കെ കണ്ട് നടന്നു, അത് കഴിയുമ്പോൾ അവർക്കൊന്ന് അൺവൈൻഡ് ചെയ്യാനും ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്യാനുമുള്ള സമയം അവർക്ക് വേണം. എന്നാൽ മാത്രമേ അടുത്ത ഫേസ് ഓഫ് ദി ജേർണി അവർക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും രണ്ടുപേർക്കും ആവശ്യമാണെന്ന് അറിഞ്ഞിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുമാതിരിയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒറ്റ ഒരു കാര്യം മനസ്സിൽ കരുതാനുള്ളൂ, ഹസ്ബൻഡും വൈഫ് തമ്മിലുള്ള ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസിൻ്റെ ഒക്കെ കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹക്കുറവ് കൊണ്ടേയല്ല. ഹസ്ബൻഡിന് വൈഫിനെയും വൈഫിന് ഹസ്ബൻഡിനെയും വളരെ ഇഷ്ടമാണ്. അവരുടെ ഇടയിലുള്ള ലാംഗ്വേജിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നം മാത്രമാണത്. അപ്പോൾ ഇതൊന്ന് അറിഞ്ഞിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് പല മിസ്അണ്ടർസ്റ്റാൻഡിങ്സും അവോയ്ഡ് ചെയ്ത് നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് ഒരു മാരിഡ് ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഹാവ് എ വെരി ബ്ലെസ്ഡ് ആൻഡ് എ വണ്ടർഫുൾ മാരിഡ് ലൈഫ്. സ്റ്റേ ബ്ലെസ്ഡ്. താങ്ക് യു.